Hello friends and welcome back to my channel. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ബ്രെഡ് ഉപയോഗിച്ചിട്ട് പിസ്സ ഉണ്ടാക്കിയാലോ. ഇത് പിസ്സ ഡോയോ ഒന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല. അതിനു പകരം ബ്രെഡ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. വെരി സിമ്പിൾ ആയിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിസ്സൻ്റെ സോസ് വേണം. അപ്പോൾ പിസ്സ സോസ് നമുക്ക് ഹോം മെയ്ഡ് ആയിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നാല് കഷ്ണം വറ്റൽ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി, കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറ്റൽ മുളക് ഒന്ന് പൊടിച്ചിട്ടെടുക്കണം. അതുപോലെ തന്നെ ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. മസാല ഇങ്ങനെ വെച്ചതാണ്, മസാല പൊടിച്ചിട്ടാണ് നമ്മൾ ചേർക്കുക. അപ്പോൾ ഫസ്റ്റായിട്ട് നമുക്ക് വറ്റൽ മുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കിയിട്ട് എടുക്കണം. ഓക്കെ, വട്ടൽ മുളക് പൊടിച്ചതിനാണ് നമ്മൾ ചില്ലി ഫ്ലേക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടണം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കഷ്ണം തക്കാളി അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് സവാള അരിഞ്ഞത്, രണ്ട് വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മധുരവും എരിവും കൂടെ ചേർന്നിട്ടുള്ള ഒരു ടെക്സ്ചർ കിട്ടാണ്ടിട്ടാണ് ആ ഒരു ടേസ്റ്റാണ് ഈ സോസിന് ഉണ്ടാവുക. ഇനി പഞ്ചസാരയും ഉപ്പും ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ അരഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചിട്ടെടുക്കണം. അപ്പോൾ ഇനി ഇത് കുറച്ച് വെള്ളം ഞാൻ ഇതിലൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഇതൊന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ ഗരം മസാല കൂടെ എടുത്ത് വെക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. സൺഫ്ലവർ ഓയിൽ എടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. എൻ്റെ കയ്യിൽ ഒലിവ് ഓയിൽ ഇല്ലാത്തത് കാരണം സൺഫ്ലവർ ഓയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഇങ്ങനെ വഴറ്റിയിട്ട് എടുക്കണം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ പൊടിച്ചു വെച്ചേക്കുന്ന മുളക്, അതായത് ഉണക്കമുളക് പൊടിച്ചു വെച്ചേക്കുന്നില്ലേ ചില്ലി ഫ്ലേക്സ്, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇത് നല്ലോണം തിക്കായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഉപ്പും ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ പഞ്ചസാരയും ഉപ്പും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പിസ്സ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ പിസ്സയിലേക്ക് ഫ്രൈ ചെയ്യാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓപ്ഷണലാണ്, ചിക്കൻ വേണമെന്നുള്ളവർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വെജിറ്റബിൾസും ചീസും മാത്രം വെച്ചായാലും മതി. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്ന ചിക്കനിലേക്ക് ഈ പിസ്സ സോസ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമ്മൾ ബ്രെഡ് കൊണ്ടാണല്ലോ പിസ്സയുടെ ബേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രെഡ് എടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഞാനിവിടെ രണ്ട് എഗ്ഗ് എടുത്തിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബ്രെഡ് ഈ എഗ് മിക്സിൽ ഡിപ്പ് ചെയ്തിട്ടാണ് അതിലേക്ക് വെക്കുക. ഇനി നമുക്കിതുപോലൊരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ ആക്കിയിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ റൈസ് ബ്രാൻഡ് ഓയിലോ വെളിച്ചെണ്ണ എന്ത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഈ ബ്രെഡ് എഗ്ഗ് മിക്സിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കണം. എന്നിട്ട് ഫുള്ള് കവർ ചെയ്തിട്ട് നിൽക്കണം. ഇപ്പോൾ പാന് ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു ഹോൾ ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ഒരു ചെറിയ കഷ്ണം ബ്രെഡും കൂടെ എടുത്തിട്ട് എഗ് മിക്സിൽ മുക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ എല്ലാ ഹോളും കറക്റ്റ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് വെക്കാം.
ഇതിൻ്റെ അടിയിൽ ഒരു തട്ടിട്ടിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്, പഴയൊരു തട്ടിട്ടിട്ട് വേണം വെക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. കുറച്ച് നേരം ഇതൊന്നും അങ്ങനെ കിടന്ന് വന്നതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ടിട്ട് വേവിക്കണം. വേറെ ഒരു പാനിലേക്ക് ഞാൻ തിരിച്ച് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആ പാനിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ ചീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മൊസറില്ല ചീസാണ് എടുത്തിട്ടുള്ളത്. അതുമാതിരി തന്നെ കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് സവാള, കുറച്ച് ക്യാരറ്റ്, കുറച്ച് തക്കാളി, ഇത്ര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ മേലായിട്ട് പിസ്സ സോസ്, നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച പിസ്സ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം. ഇനി അതിന് മേലെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇനി നെക്സ്റ്റ് ലെയറായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ആഡ് ചെയ്തിട്ട് കൊടുക്കണം. ഇനി അതിൻ്റെ മേലെ കുറച്ച് ക്യാപ്സിക്കം ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഓണിയൻസ്, പിന്നെ ടൊമാറ്റോ, ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുമാതിരി തന്നെ അതിൽ ക്യാരറ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ ചീസ് ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചീസൊക്കെ നല്ല ക്രീമി ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ബ്രെഡ് പിസ്സ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആണ്. മസ്റ്റ് ട്രൈ ചെയ്യണം. ഈ ഒരു രീതിയിൽ തന്നെ ട്രൈ ചെയ്യുക. സൂപ്പർ ടേസ്റ്റി പിസ്സയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.